നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് എയർ കയറാൻ തുടങ്ങി. ഫിഡിൽ ബ്രേക്കിൻ്റെ ഇതുണ്ട്, ലെഫ്റ്റ് റൈറ്റ് സ്വിച്ചസ് വെച്ചിട്ടുള്ളത്. ഇത്രയും എയർ അതിനകത്ത് നിറഞ്ഞു എന്നുള്ളത് 150. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും. അതായത് 2 കാലിപ്പർ ഇരിപ്പുണ്ട്. അപ്പം നോർമൽ ഫുള്ളി ഓഫ് റോഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് മോഡിഫൈ ചെയ്ത ഒരു CJ500 ആണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. ഓൾറെഡി നിങ്ങൾ ഈ ഒരു വണ്ടിയുടെ റിവ്യൂ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ കണ്ടിട്ടുണ്ട്, എന്തൊക്കെ ടൈപ്പ് മോഡിഫിക്കേഷനാണ് ഈ വണ്ടിയിൽ വരുത്തിയെന്നുള്ളത്. പിന്നെയും ഞാൻ എന്തിനാണ് നമ്മുടെ തറവാട്ടിൽ ഈ വണ്ടിയായിട്ട് ഒന്നുകൂടെ വന്നതെന്ന് ചോദിച്ചാൽ പുതിയ 2 അപ്ഡേഷനും കൂടെ വന്നിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഫിഡിൽ ബ്രേക്കും ലോക്കറും കൂടെ ഈ ഒരു വണ്ടിക്കകത്ത് ഈ അടുത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ക്യൂനോൺ വീൽസിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ വെൽക്കം ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് ക്യൂനോൺ വീൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫിഡിൽ ബ്രേക്കും ലോക്കറും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് അറിയുന്നതിന് മുന്നേ ഈ സംഭവം എന്തിനാണെന്ന് അറിയണ്ടേ. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓഫ് റോഡ് ഇവൻറ്റിന് പോയിട്ടുണ്ടെങ്കിൽ, ഇനി ഒന്നും പോയില്ലെങ്കിൽ വല്ല വീഡിയോയും കണ്ടിട്ടുണ്ടെങ്കിൽ, ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ക്ലിപ്പ് വല്ല ആഡ് ചെയ്യാം. ഫിഡിൽ ബ്രേക്കിൻ്റെ നമുക്ക് ആദ്യം പറയാം. അത് നിങ്ങളൊരു സെനേറിയോ ആലോചിച്ച് നോക്കുക, ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾ ആലോചിക്കുക, ഒരു മരത്തിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വണ്ടി വരുവാണ്, അധികം ഇടയൊന്നുമില്ല. അതായത് നമ്മുടെ നോർമൽ വണ്ടി തിരിയുന്ന പോലെ തിരിയാനായിട്ടുള്ള ഇടയൊന്നുമില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വണ്ടി പെട്ടെന്ന് വെട്ടിച്ച് തിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ JCB ഒക്കെ ഇങ്ങനെ നമ്മൾ നിർത്തിത്തിരിക്കുന്ന ഒരു പരിപാടിയില്ല, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെയായിട്ടൊരു മരം നിൽക്കുവാണ്, ഈ വണ്ടി ഇങ്ങനെ തന്നെ കിടക്കുന്നു, ഇവിടെയായിട്ടൊരു മരം നിൽക്കുന്നു. അപ്പം ഇതിനെ പെട്ടെന്ന് ഈ വണ്ടി ഇവിടെ തന്നെ നിർത്തി വെട്ടിച്ച് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വണ്ടി കുറഞ്ഞ ഇടയിൽ കറക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എന്നാൽ ഇവിടെയാണ് ഒബ്സ്റ്റക്കിൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ സൈഡിലത്തെ വീൽ, അതായത് ഈ ഒരു വീലിനെ ലോക്ക് ചെയ്യും. അതായത് ഈ ഒരു വീലിൻ്റെ ഉരുളിച്ചെന്ന് കട്ട് ചെയ്യും, എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വീലിൽ ഉരുളിച്ചുണ്ട്. അതായത് ഇതൊഴിച്ച് ബാക്കി വീൽസിനെല്ലാം നമുക്ക് പവർ കൊടുക്കുന്നുണ്ട്, അതിനെ കറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ കോമ്പസ് കൊണ്ട് വട്ടം വരയ്ക്കത്തില്ല. അതായത് ആ പോയിൻ്റർ അവിടെ സ്റ്റേബിളായിട്ട് നിന്നിട്ട് അതിന് ചുറ്റുമുള്ളത് ഇങ്ങനെ വട്ടം കറങ്ങും. അപ്പോൾ അങ്ങനെയുള്ളൊരു പർപ്പസിനാണ് നമ്മൾ ഫിഡിൽ ബ്രേക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു വർക്കിംഗ് മെത്തേഡാണ് ലോക്കറിൻ്റെ. അപ്പം ഒരു ഓഫ് റോഡ് സിറ്റുവേഷനിലൊക്കെ വണ്ടി എന്തെങ്കിലും ചെളിക്കുണ്ടിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി, അതായത് ടെറൈനുമായിട്ട്, ഏത് ടെറൈൻ ആണെങ്കിലും അതുമായിട്ട് വണ്ടിക്കൊരു ടച്ച് ഇല്ലാതെ നിൽക്കുവാണ്. അതായത് വണ്ടി നിങ്ങൾ ഇച്ചിരി ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കുക. അതായത് ഒരു വീല് നിലവുമായിട്ട് ടച്ച് ഇല്ലാതെ പൊന്തി നിൽക്കുമ്പോഴത്തേനും, അപ്പോൾ ആ മേളിലുള്ള വീല് ചുമ്മാ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യം, നിലത്ത് ടച്ചുള്ള വീലിന് നല്ല പവർ കിട്ടുകയാണെങ്കിൽ ആ ഒരു ഗ്രിപ്പ് കാരണം അതിന് കയറി പോരാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീലിലേക്കും ഈക്വലായിട്ട് പവർ സപ്ലൈ കൊടുക്കാനായിട്ട്, ആ ഒരു പവറിനെ, എഞ്ചിൻ്റെ പവറിനെ കൊടുക്കാനായിട്ട് ഈക്വലായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നടത്താനായിട്ടാണ് നമ്മൾ ലോക്കർ സിസ്റ്റം ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞ ഡീറ്റെയിലാണ്. ഇനി ഈ വണ്ടിയിൽ ഇത് എങ്ങനെയാണ് ഈ പുതുതായിട്ട് ഇവർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ചോദിച്ചാൽ വളരെ ബേസിക്കായിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ഇവിടുന്ന് വേണം തുടങ്ങാനായിട്ട്. ഇതാണ് എയർ കംപ്രസർ. കാരണം നമ്മുടെ ഈ ഒരു ഫിഡിൽ ബ്രേക്കും ലോക്കറും എല്ലാം ഒരു എയർ അസിസ്റ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്കിൻ്റെ കാര്യമൊക്കെ അറിയത്തില്ല, എയർ ബ്രേക്ക്, അതുപോലെയാണ് ഈ ഫിഡിൽ ബ്രേക്കും അതുപോലെ തന്നെ ലോക്കറും എയർ അസിസ്റ്റഡ് ആണ്. സോ എയർ വേണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എയർ ഉണ്ടാക്കാനായിട്ടുള്ള കംപ്രസറാണ് ഈ ഇരിക്കുന്നത്. അപ്പം ഈ ഒരു കംപ്രസർ ഉപയോഗിച്ച് നമ്മൾ, ഇപ്പോൾ ഇതാണ് നമ്മുടെ എയർ ടാങ്ക്, ഇതിലേക്ക് എയർ നിറയ്ക്കപ്പെടും. അപ്പോൾ ഈ നിറയ്ക്കാനായിട്ട് വെച്ചേക്കുന്ന ഈ എയർ ടാങ്ക് ഏഷ്യറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിറയ്ക്കപ്പെടും. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് വരാം. അതിനുശേഷം അവിടെ നിന്ന് ഈ എയർ ടാങ്കിൽ നിറഞ്ഞ എയറിനെ സപ്ലൈക്ക് വേണ്ടിയിട്ട് വിടണമല്ലോ. അപ്പോൾ ആ വിടുന്ന എയറിൽ നിങ്ങൾ ആലോചിക്കുക, കംപ്രസ്ഡ് ആയിട്ടുള്ള എയറിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തരത്തിലുള്ള മോയ്സ്ചറോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഈ സിസ്റ്റത്തിന് ഡാമേജ് ചെയ്യാതിരിക്കാനായിട്ട് ആ ഒരു എയറിനെ ഫിൽട്ടർ ചെയ്ത് വെള്ളത്തിൻ്റെ പാർട്ടിക്കിൾസൊക്കെ ഉണ്ട് കളയാനായിട്ടാണ് ഇവിടെ ഒരു വാട്ടർ സെപ്പറേറ്റർ വെച്ചേക്കുന്നത്. അതായത് ഇതിൽ നിന്ന് വരുന്ന എയറിനെ ഒന്ന് പ്യൂരിഫൈ ചെയ്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് നല്ല എയറിനെ മാത്രമായിരിക്കും ഇതിൻ്റെ ഔട്ടിലേക്ക് വിടുന്നത്. അതിന് ശേഷം ഇവിടെ കണ്ടോ ഒരു T ജംഗ്ഷൻ പോലെ കണ്ടോ, അവിടെ നിന്നാണ് നല്ല എയർ പിന്നെ വന്നിട്ട് ബൂസ്റ്റർ കണ്ടോ, 2 സൈഡിലും 2 ബൂസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഈ ബൂസ്റ്ററുകൾ വരുന്നത് ക്രെയിനിൻ്റെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയുണ്ട് കേട്ടോ, ജിപ്സിയും കുറേ ഉണ്ട്. അപ്പോൾ ഇതാണ്ടേ നമ്മുടെ ഇതിലേക്ക് വരുന്നു. അതിന് ശേഷം ഇത്രയും വരെയാണ് നമ്മൾ എന്താണ് ഇച്ചിരി നമുക്കറിയത്തില്ലാത്ത കുറച്ച് കാര്യങ്ങൾ വരുന്നത്. ഇതിന് ശേഷം ഈ ബൂസ്റ്ററിന് ശേഷം വരുന്ന പ്രവർത്തനം എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള, നമ്മുടെ ബ്രേക്കിൻ്റെയൊക്കെ സെയിം ആയിട്ടുള്ള കണ്ടോ, ഫ്ലൂയിഡിൻ്റെയൊക്കെ വെച്ചേക്കുന്നുണ്ട്, ബാക്കിയെല്ലാം സെയിം ആയിട്ട് പോവാണ്. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് താഴെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഫിഡിൽ ബ്രേക്കിൻ്റെ ആ ഒരു കാലിപ്പറും അതുപോലെ തന്നെ ലോക്കറിൻ്റെ ലോക്കർ സെറ്റപ്പ് സംഭവമില്ല.
ജസ്റ്റ് ഒന്ന് താഴേക്ക് ക്യാമറ വരണം. അപ്പം നിങ്ങൾ ഈ ബാക്കിലുള്ള ഏതെങ്കിലും ഒരു വീലിലേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും. അതായത് 2 കാലിപ്പർ ഇരിപ്പുണ്ട്. അപ്പം നോർമലി നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു കാലിപ്പറല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടിക്ക് എന്തിനാണ് 2 കാലിപ്പർ എന്ന് ചോദിച്ചാൽ, അതായത് ഒരെണ്ണം നമ്മുടെ നോർമൽ പർപ്പസിന്, അതായത് ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടിയിലെല്ലാം കാണുന്നതാണ് നോർമൽ പർപ്പസ്, അതുകൊണ്ട് മേളിലിരിക്കുന്നത്. അതിനുശേഷം താഴെയായിട്ടിരിക്കുന്നതാണ് ഞാനിപ്പോൾ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഫിഡിൽ ബ്രേക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഫിഡിൽ ബ്രേക്ക് എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അപ്പോൾ വർക്ക് ചെയ്യാനായിട്ടുള്ളതാണ് ആയിരിക്കുന്ന കാലിപ്പർ സെറ്റ്. അതുപോലെ തന്നെ ലോക്കറിൻ്റെ നമുക്ക് സിസ്റ്റം അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് അതിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് ലാംഡയുടെ ലോക്കർ സംവിധാനമാണ്. അപ്പോൾ അതിലേക്ക് കണ്ടോ മേളിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആ ഒരു എയറിൻ്റെ വരുന്നുണ്ടെന്ന് കണ്ടോ, ആ എയറിൻ്റെ ഔട്ട് വരുന്ന കാര്യങ്ങളാണിത്. ഒരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം, കാരണം ഇതിൻ്റെ വർക്കിങ്ങിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുമ്പ് ഇവിടെ വരെ ബൂസ്റ്ററിൻ്റെ വരെ എല്ലാ കാര്യം പറഞ്ഞു. ഈ ബൂസ്റ്ററിന് ശേഷം ഇവിടെ ആയിട്ട് സോളിനോയിഡ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. 2 സൈഡിലും സോളിനോയിഡ് സ്വിച്ച് കാണാൻ പറ്റും, ന്യൂമാറ്റിക്. കാരണം ഇതൊരു മെക്കാനിക്കൽ പരമായിട്ടുള്ളൊരു വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റുകളും മാത്രമല്ല നമ്മുടെ എഫേർട്ടും എല്ലാം കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ഇലക്ട്രോണിക് സംവിധാനത്തിലോട്ട് മാറ്റാനായിട്ടാണ് അങ്ങനെ ഒരു സ്വിച്ച് സംവിധാനം വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് അതിനെ പ്രവർത്തനം നടന്നിട്ട് നമ്മൾ ഈ ഒരു ലോക്കറിനെയും ഫിഡിൽ ബ്രേക്കിനെയും വർക്ക് ചെയ്യുന്നത്. ഇനി ഇപ്പം നിങ്ങൾ കണ്ടപോലെ ഇവിടെയും താഴെയായിട്ട് ഇതിൻ്റെ സംവിധാനങ്ങൾ തീരുന്നില്ല. ഫ്രണ്ടിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡ്രൈവർ സൈഡിലും കോ ഡ്രൈവർ സൈഡിലും ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ നിങ്ങളെ കാണിച്ച ഓരോ കാര്യങ്ങളും, കാരണം ഞാനിപ്പോൾ ബാക്കിലത്തെ ഒരു ടയർ കാണിച്ചപ്പോൾ കണ്ടില്ലേ 2 കാലിപ്പർ സെറ്റൊക്കെ, ശരിക്കും അതിന് വേണ്ടിയിട്ട് 2 കാലിപ്പറൊക്കെ സെറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് കാലിപ്പർ പ്ലേറ്റൊക്കെ ഉണ്ടാക്കി ശരിക്കും ഓരോന്നും ഇവർ തന്നെ ഉണ്ടാക്കിയാണ്. ശരിക്കും ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ രഞ്ജിത്തേട്ടൻ്റെ വണ്ടിയാണ്. നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഓരോ ഓഫ് റോഡ് വണ്ടിയും അവർ ഒത്തിരി ശരിക്കും അവർ പഠിച്ച് അങ്ങനെ എൻജിനീയറിങ് ആ ഒരു രീതിയിലല്ല, പക്ഷെ എന്നാലും നമ്മൾ പറയത്തില്ലേ ഇൻബോൺ ടാലൻറ്റ് എന്നൊക്കെ പറയാം, അതുപോലെ സംഭവമാണ്. ഓക്കെ, ഇനി ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സെറ്റപ്പുകളുണ്ടെന്ന്. അത് എന്നാന്ന് വെച്ചാൽ ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഫിഡിൽ ബ്രേക്കിൻ്റെ ലോക്കറിൻ്റെയും കൺട്രോളിന് വേണ്ടിയിട്ട് വേറെ ആരും വെളിയിൽ നിന്നും വന്ന് ഒന്നിലും കില്ലാതിരിക്കാനായിട്ടുള്ള ഒരു സേഫ്റ്റി മെഷർ പോലെയും ഒക്കെ ആയിട്ട് അപ്പോൾ ഇതുണ്ട്, ഒരു കീ പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതിട്ടതിന് ശേഷം കണ്ടോ, ഇത് ഓൺ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ഫിഡിൽ ബ്രേക്കും അതുപോലെ തന്നെ ലോക്കറും വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് അവരൊരു അനലോഗിൻ്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇത് എന്നാത്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഫുള്ളി എയർ അസിസ്റ്റഡ് ആണല്ലോ. അപ്പം എയറിൻ്റെ ആ ഒരു പ്രഷർ അറിയാനായിട്ട്. അപ്പം ഞാൻ ഹെവി വണ്ടിയൊക്കെ റിവ്യൂ ചെയ്യുമ്പോഴത്തേനും നിങ്ങളെ ക്ലസ്റ്ററിൽ കാണിക്കാറില്ലേ എയറിൻ്റെ ബാർ ഇങ്ങനെ 8.5 അങ്ങനെ കാണിക്കാറില്ലേ. അപ്പം അവിടെ അത് ഡിജിറ്റൽ ഡിസ്പ്ലേ ആണെങ്കിൽ ഇവിടെ ഒരു അനലോഗാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് അറിയാൻ പറ്റും എത്രമാത്രം എയർ അതിനകത്ത് നിറഞ്ഞു എന്നുള്ളത്. 150 PSI ആണ് നമ്മുടെ ഇതിനകത്തെ ഒരു മാക്സിമം പ്രഷർ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു പ്രഷർ ഈ 150 PSIയിലും അധികമായാൽ കംപ്രസറിന് ലോഡ് കൂടുതലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഓട്ടോ കട്ട് ഓഫ് സ്വിച്ചും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് 150 PSI കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. അതിന് ശേഷം പയ്യെ പ്രഷർ കുറഞ്ഞ് ഈ ഇതിലും താഴേക്ക് പോകുമ്പോഴത്തേനും ഇത് പിന്നെയും ഓൺ ആകും. എന്നിട്ട് പിന്നെയും നമ്മുടെ അതിനകത്ത് എയറിൻ്റെ കംപ്രഷൻ നടക്കും, അങ്ങനെ എയർ ലോഡാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ലോക്കറിൻ്റെ സ്വിച്ചുകൾ, പിന്നെ നമ്മുടെ ഗിയർ ലിവറിലായിട്ട് മെയിൻ ഗിയർ ലിവർ ഉണ്ടല്ലോ, അതിലായിട്ടാണ് നമ്മുടെ ഫിഡിൽ ബ്രേക്കിൻ്റെ ഇതുണ്ട് ലെഫ്റ്റ് റൈറ്റ് സ്വിച്ചസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് സൈഡിലാണോ വീലിനെ ലോക്ക് ആക്കേണ്ടത് അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്, 2 സൈഡിലും ഉണ്ട്. ഇത് തന്നെ നമ്മുടെ കോ ഡ്രൈവറിന് ഒന്ന് അസിസ്റ്റ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈസി ആക്സസ് കൊടുത്തേക്കുന്നതാണ് കോ ഡ്രൈവറിൻ്റെ ഫ്രണ്ടിലായിട്ടും. അപ്പോൾ ഇതാണ് ഫിഡിൽ ബ്രേക്കിൻ്റെ ഒരു സെറ്റപ്പ്. ഇനി ലോക്കറിലേക്ക് വരുമ്പോഴത്തേനും ലോക്കറിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ലിവർ പോലത്തെ ഒരു സ്വിച്ച് വെച്ചേക്കുന്നത്. ഇപ്പം ഇതുണ്ട്, ഇതിന് 3 പൊസിഷനുണ്ട്. മേളിലേക്ക് ഓണ്, സെൻട്രലായിട്ട് ഇതിനൊരു ന്യൂട്രൽ പൊസിഷനുണ്ട്, താഴേക്ക് ഓഫ്, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ കംപ്രസർ കണ്ടില്ലേ, ആ ഒരു കംപ്രസറിൻ്റെ ആക്ടിവേറ്റ് ചെയ്യാനുള്ളത്, അതായത് അതിൻ്റെ ഒരു ഓൺ ഓഫ് പോലത്തെയാണ് സ്വിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എയറൊക്കെ ഒന്ന് കയറിയിട്ട് ഇതിൻ്റെ ഒന്ന് വർക്കിംഗ് കൂടെ ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എയർ കയറുന്ന നോക്കാം. ഇപ്പം ഏകദേശം ഒരു 6-7 മിനിറ്റോളം എടുത്തിട്ട് നമുക്ക് ആ ഒരു ഇതിൽ മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 PSI ഓളം എയർ ആവുമെന്നാണ് പറഞ്ഞത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് എയർ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം 40 കഴിഞ്ഞ് 50ലേക്ക് കയറുന്നു. അപ്പോൾ ഇനി 150 വരെ ആവണം, നമുക്ക് വെയിറ്റ് ചെയ്യാനുണ്ട്, ഇനിയും ടൈമുണ്ട്.
അപ്പോൾ ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ടിൻ്റെ കൂട്ടത്തിൽ അൺയൂഷ്വൽ ആയിട്ടുള്ള വേറൊരു മൂളിച്ചയും കൂടെ കേൾക്കുന്നില്ല. അതെന്നെ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ നമ്മുടെ മഹീന്ദ്രയുടെ MDI എഞ്ചിനാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ വണ്ടിക്കകത്ത് ടെർബോയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെർബോയാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്, ഈ ഒരു മൂളിച്ച. അപ്പോൾ ഇച്ചിലൂടെ കഴിഞ്ഞ് വണ്ടി നമുക്ക് കേട്ടോ, ആ ഒരു മൂളിച്ച കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ. ഇപ്പം ഞാൻ ഓടിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് മേ ബി ഇച്ചിലൂടെ ക്ലിയർ ആയിട്ട് കേൾക്കാമായിരിക്കും. ഇതിൻ്റെ ഫിഡിൽ ബ്രേക്കിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. അതായത് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കില്ലേ, അപ്പോൾ തന്നെ 4 വീൽ ഡ്രൈവിലായിരിക്കണം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈമിൽ ഏത് സൈഡിലേക്കാണോ നമുക്ക് ലോക്ക് ചെയ്തിരിക്കേണ്ടത് ആ സൈഡിലുള്ള, ഇപ്പം നിങ്ങൾ ഗിയർ ലിവറിൽ ഞാൻ കാണിച്ചില്ലേ 2 സൈഡിൽ റൈറ്റിലും ലെഫ്റ്റിലും സ്വിച്ച് വരുന്നുണ്ട്. ഏത് സൈഡിലോട്ടാണോ ആ ഒരു സൈഡിലത്തെ സ്വിച്ചിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എയറിൻ്റെ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും. അതായത് അത് ആക്ടിവേറ്റ് ആയതിൻ്റെ ആയിരിക്കും. നേരെ സ്റ്റിയറിങ് ആ സൈഡിലേക്ക് കറക്കുക, ആക്സിലേറ്റർ നല്ലപോലെ എടുക്കുക, അവിടെ നിന്ന് വണ്ടി റൗണ്ട് കറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചാനലിൻ്റെ പേര് മറക്കണ്ട, ക്യൂറോൺ വീൽസ്.